ഹലോ നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ പിസ്സ സോസാണ് ഉണ്ടാക്കുന്നത്. വീട്ടിൽ തന്നെ പിസ്സ സോസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു വേണ്ടി നമ്മൾ പ്രത്യേകം നല്ല ടൊമാറ്റോ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നല്ല പഴുത്ത ടൊമാറ്റോ പ്രത്യേകം തിരഞ്ഞെടുക്കണം. അതിൻ്റെ തൊലി കളയണം. തൊലി കളയാൻ വേണ്ടി ഒന്ന് വരഞ്ഞ് നമ്മളെല്ലാ ടൊമാറ്റോ ഒന്ന് വരഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാൻഡ് ചെയ്യുമ്പോൾ തൊലി ഈസി ആയിട്ട് നീങ്ങിപ്പോവും. അതിനുവേണ്ടി നമ്മൾ 1 കിലോ ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. ടൊമാറ്റോ പ്രത്യേകം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ടൊമാറ്റോ നല്ലതാണെങ്കിൽ സോസ് കൂടുതൽ ടേസ്റ്റാവും, കളറും കിട്ടും. അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ ഒനിയൻ, വെളുത്തുള്ളി, ഇത് രണ്ടുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏകദേശം 2 സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയും 1 ഒനിയനും എല്ലാം നമ്മൾ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഫൈൻ ചോപ്പ്ഡായിരിക്കണം. അപ്പോൾ ഒനിയനും ഗാർലിക്കും റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാൻഡ് ചെയ്ത ടൊമാറ്റോ ഫൈനായിട്ട് ചോപ്പ് ചെയ്യണം നോക്കണം. വേണ്ട സാധനങ്ങൾ ഒനിയന്, ഗാർലിക്ക്, ക്രഷ് പെപ്പർ, ഒറിഗാനോ, ടൊമാറ്റോ, സോൾട്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ടൊമാറ്റോ സോസിന് വേണ്ടത്. അപ്പോൾ പിസ്സ സോസ്, ടൊമാറ്റോ സോസിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ റെഡിയായി. നമ്മൾ ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ചു. അതിന് ബ്ലാൻഡ് ചെയ്ത നമ്മുടെ ടൊമാറ്റോ നമ്മൾ ബ്ലാൻഡ് ചെയ്ത് എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ ചോപ്പ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ വെള്ളം വെച്ചു. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് വരഞ്ഞിട്ട ടൊമാറ്റോ അതിലിട്ട് ഒരു 2 മിനിറ്റ് നമ്മൾ ബോയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തൊലിയെല്ലാം നീങ്ങിന്ന് കാണുമ്പോൾ ടൊമാറ്റോ എടുത്ത് നമ്മൾ തണുത്ത വെള്ളത്തിലിട്ട്, ടൊമാറ്റോ എല്ലാം തണുത്ത വെള്ളത്തിലിട്ട് നമ്മൾ ടൊമാറ്റോയുടെ സ്കിന്നെല്ലാം കളയണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും ടൊമാറ്റോ സോസ്, നല്ല ഹോം മെയ്ഡ് ഫ്രഷ് ടൊമാറ്റോ സോസ് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്യരുത്. ഒന്ന് ചോപ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ചോപ്പ് ചെയ്യുകയും ബെറ്റർ. ടൊമാറ്റോ റെഡിയാണ്. ഇനി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചോപ്പറാണ്. അതായത് ചെറിയ ചെറിയ പീസുകളായിട്ട് ചെറുതാക്കി നുറുക്കിയാണ് എടുക്കേണ്ടത്. ഫൈൻ പേസ്റ്റായി എടുക്കരുത്. നമ്മൾ സോസ് അടിക്കാൻ വേണ്ടി ഇതേ പാൻ നല്ല വെച്ചു. ഞാൻ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കോക്കനട്ട് ഓയിലായാലും നല്ല തന്നെ. നമ്മൾ റിയൽ ഒതൻറ്റിറ്റി സ്റ്റൈല് ഇറ്റാലിയൻ പിസ്സ സോസാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒനിയനും ഗാർലിക്കൊക്കെ ഇട്ട് സോട്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ ബ്ലാൻഡ് ചെയ്ത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുന്നു. അതിന് നമ്മുടെ തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് റെഡിയാണ്. അത് നമ്മളിപ്പോൾ ആഡ് ചെയ്യും. അതിനുശേഷം സീസണിങ് ഇടും. ഏകദേശം ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഒനിയനും ഗാർലിക്കും റെഡിയാണ്. ചോപ്പ് ചെയ്ത് വെച്ച ഇതേ രൂപത്തിൽ ചോപ്പ് ചെയ്ത് വെച്ച ടൊമാറ്റോ കങ്കസെ എന്ന് പറയാം നമുക്ക്. കങ്കസെ റെഡിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ സോൾട്ട് ഇട്ടു. സോൾട്ട് ഏകദേശം 1 സ്പൂൺ സോൾട്ട്. ക്രഷ് പെപ്പറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് ക്രഷ് പെപ്പർ ഇട്ടു. ഒറിഗാനോ 1 സ്പൂണ് ഒറിഗാനോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഷുഗർ ചേർക്കാം. ഒത്തിരി പുളിയാണെങ്കിൽ പുളി കുറയ്ക്കാൻ വേണ്ടി അല്പം ഷുഗർ അതിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സോസ് ഏകദേശം തിക്കായി, വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറഞ്ഞു, നല്ല തിക്കായി. പിന്നെ നമ്മുടെ പിസ്സയ്ക്ക് വേണ്ടിയുള്ള സോസ്, ടൊമാറ്റോ സോസ് റെഡിയാണ്. തണുത്ത ഞങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അല്ല പുറത്ത് വെച്ചാൽ ചീത്തയാവാനുള്ള സാധ്യത, ഒരാഴ്ച വരെ പുറത്തിരിക്കുക. അത് കഴിഞ്ഞാൽ ചീത്തയാവാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ടൊമാറ്റോ സോസാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ സോസ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രഷ് ടൊമാറ്റോ സോസ്, ഹോം മെയ്ഡ് ടൊമാറ്റോ സോസ്, പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത സോസ് റെഡിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലും ഒഴിച്ച് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യുകയാണ്. കുറച്ച് ഒറിഗാനോ കൂടി ഇടുന്നു. ഈ സോസ് തന്നെ നമുക്ക് പാസ്തയ്ക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ടൊമാറ്റോ സോസാണ്. നമ്മൾ പിസ്സ സോസ് റെഡി. താങ്ക് യു.